In the previous session, we are discussed the portions AC circuit containing pure resistance only, pure inductance only, pure capacitance only, and also AC circuit with the inductance and resistance in series. Here, we are going to discuss about the AC circuit with the resistance and capacitance in series. AC circuit containing pure resistance and capacitor in series. This is our circuit diagram. Oru resistorum oru capacitorum series aayita connect cheyidekkuvana. Resistor inde resistance capital R, capacitor inde capacitance capital C. EMF apply aanu, AC EMF E is equal to E0 e raised to j omega t. We have to find out the value of current. So I is equal to, the instantaneous current is given by I is equal to applied EMF divided by vector impedance of the circuit. Ivadhe applied EMF ennu parayunnathu E0 e raised to j omega t. Vector impedance ennu parayumbo rendu components indeyum resistance inde sum aanu R inde, adhaayathu resistor inde resistance R, capacitance in the capacitative reactance 1 by j omega c. So vector impedance R plus 1 by j omega c. E0 e raised to j omega t divided by R plus 1 by j omega c. E0 e raised to j omega t divided by R minus j divided by omega c. 1 by j minus j nilithi. ഇനി നമ്മൾ ഈ 1 by r minus j divided by omega c എന്ന് പറയുന്ന ടേം മാത്രം സെപ്പറേറ്റ് ചെയ്ത് എടുക്കുകയാണ്. 1 by r minus j divided by omega c. ഇവിടെ നമ്മൾ r plus j divided by c omega ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും മൾട്ടിപ്ലൈ ആണ്. സോ r plus j divided by c omega divided by r minus j divided by c omega into r plus j divided by c omega, which is equal to r plus j by c omega divided by r square minus j square divided by c square omega square. So r square plus 1 by c square omega square nu varum. Adine nammal rendayittu split cheythu ezhuvana. R plus j divided by c omega divided by root of r square plus 1 by c square omega square into root of r square plus 1 by c സ്ക്വയർ ഒമേഗ സ്ക്വയർ. ഇനി നമുക്ക് ഈ ഒരു സർക്യൂട്ടിൻ്റെ ഇമ്പിഡൻസ് ട്രയാംഗിൾ വരയ്ക്കുകയാണെങ്കിൽ ആറ് വൺ ബൈ സി ഒമേഗ. സോ റിസൾട്ടൻ്റ് ഇസഡ് ഈസ് ഇക്വൽ ടു റൂട്ട് ഓഫ് ആർ സ്ക്വയർ പ്ലസ് വൺ ബൈ സി ഒമേഗ സ്ക്വയർ. ഇവിടെ നമുക്ക് ആർ മൈനസ് ജെ ഡിവൈഡഡ് ബൈ ഒമേഗ സി ആണ് നമ്മുടെ വെക്ടർ ഇമ്പിഡൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നെഗറ്റീവ് ഡയറക്ഷനിൽ വന്നത്, വൺ ബൈ സി ഒമേഗ. സൊ ഇമ്പിഡൻസ് ട്രയാംഗിളിൽ നിന്ന് നമുക്ക് സൈൻ തീറ്റ എഴുതാം. വൺ ബൈ സി ഒമേഗ ഡിവൈഡഡ് ബൈ റൂട്ട് ഓഫ് ആർ സ്ക്വയർ പ്ലസ് വൺ ബൈ സി ഒമേഗ സ്ക്വയർ. കോസ് തീറ്റ ഈസ് ഈക്വൽ ടു ആർ ഡിവൈഡ് ബൈ റൂട്ട് ഓഫ് ആർ സ്ക്വയർ പ്ലസ് വൺ ബൈ സി ഒമേഗ സ്ക്വയർ. ആൻഡ് ടാൻ തീറ്റ ഈസ് ഈക്വൽ ടു വൺ ബൈ സി ഒമേഗ ഇൻ ടു ആർ. ഇനി ഇതിൽ നിന്ന് കോസ് തീറ്റ പ്ലസ് ജെ സൈൻ തീറ്റയുടെ വാല്യൂ എഴുതുകയാണ്. കോസ് തീറ്റ പ്ലസ് ജെ സൈൻ തീറ്റ ഈസ് ഈക്വൽ ടു ആർ ഡിവൈഡഡ് ബൈ റൂട്ട് ഓഫ് ആർ സ്ക്വയർ പ്ലസ് വൺ ബൈ സി ഒമേഗ സ്ക്വയർ പ്ലസ് ജെ ഇൻറ്റു വൺ ബൈ സി ഒമേഗ ഡിവൈഡഡ് ബൈ റൂട്ട് ഓഫ് ആർ സ്ക്വയർ പ്ലസ് വൺ ബൈ സി ഒമേഗ സ്ക്വയർ. ഡിനോമിനേറ്റർ സെയിം ആണ്. സോ വിച്ച് ഈസ് ഈക്വൽ ടു ആർ പ്ലസ് ജെ ഇൻറ്റു വൺ ബൈ സി ഒമേഗ ഡിവൈഡഡ് ബൈ റൂട്ട് ഓഫ് ആർ സ്ക്വയർ പ്ലസ് വൺ ബൈ സി ഒമേഗ സ്ക്വയർ. ഇക്വേഷൻ നമ്പർ ടു എന്ന് കൊടുക്കുകയാണ്. കോസ് തീറ്റ പ്ലസ് ജെ സൈൻ തീറ്റ. നമ്മുടെ കറണ്ടിൻ്റെ ഇക്വേഷനിൽ നിന്ന് നമ്മൾ വൺ ബൈ ആർ മൈനസ് ജെ ഡിവൈഡഡ് ബൈ ഒമേഗ സി ചെയ്തപ്പോൾ ആർ പ്ലസ് ജെ ഡിവൈഡ് ബൈ സി ഒമേഗ ഡിവൈഡഡ് ബൈ റൂട്ട് ഓഫ് ആർ സ്ക്വയർ പ്ലസ് വൺ ബൈ സി ഒമേഗ സ്ക്വയർ ഇൻറ്റു റൂട്ട് ഓഫ് ആർ സ്ക്വയർ പ്ലസ് വൺ ബൈ സി ഒമേഗ സ്ക്വയർ എന്നാണ് കിട്ടിയത്. അവിടെ ആർ പ്ലസ് ജെ ഡിവൈഡ് ബൈ സി ഒമേഗ ഡിവൈഡഡ് ബൈ റൂട്ട് ഓഫ് ആർ സ്ക്വയർ പ്ലസ് വൺ ബൈ സി ഒമേഗ സ്ക്വയർ എന്ന് പറയുന്ന ടേമിന് നമുക്ക് കോസ് തീറ്റ പ്ലസ് ജെ സൈൻ തീറ്റ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. Therefore, which is equal to 1 by root of r square plus 1 by c omega square into cos theta plus j sin theta, which is equal to e raised to j theta divided by root of r square plus 1 by c omega square.
So 1 divided by r minus j by omega c in the e raised to j theta divided by root of r square plus 1 by c omega square. In this value, I equation lotta substitute I is equal to e0 e raised to j omega t divided by r plus 1 by j omega c. Substitute e0 e raised to j omega t into e raised to j theta divided by root of r square plus 1 by c omega square, which is equal to e0 e raised to j omega t plus theta divided by root of r square plus 1 by c omega square. E0 divided by root of r square plus 1 by c omega square is equal to I0. So we get I is equal to I0 e raised to j omega t plus theta. So, if it is the EMF E is equal to E0 e raised to j omega t, current value I is equal to I0 e raised to j omega t plus theta. That is, current leads the applied voltage in phase by an angle theta. So, we can say that when a pure resistance and capacitor are connected in series, the current leads the applied voltage in phase by an angle theta. This is the graphical representation. The dark line represents EMF and the dotted line represents current. And this is the complex number representation. Real axis, imaginary axis plot cheyidittu nammala current I um E um represent cheyidekkuvana appo thammilulla angle theta degree. So ഇവിടെ നമ്മുടെ EMF നെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തു വരച്ചിരിക്കുകയാണ്. അതായത് റെസിസ്റ്ററിന് അക്രോസ് ആയിട്ടുള്ളതും കപ്പാസിറ്ററിന് അക്രോസ് ആയിട്ടുള്ളതും. അപ്പോൾ നമുക്കറിയാം റെസിസ്റ്റൻസിൻ്റെ കേസിലാണെങ്കിൽ കറണ്ടും EMFും ഒരേ ഫേസിലാണ്, I ആൻഡ് വി ആർ. കപ്പാസിറ്ററിൻ്റെ കേസിലാണെങ്കിൽ കറണ്ട് ലീഡ്സ് ദി വോൾട്ടേജ് ബൈ പൈ ബൈ ടു ഡിഗ്രി. അപ്പോൾ ഐയും ഐ ആൻഡ് വി സി, ഡിഫറൻസ് ബിറ്റ്വീൻ ഐ ആൻഡ് വി സി ഈസ് 90 ഡിഗ്രി. Then next, AC circuit with the inductance and capacitance in series. AC circuit with the inductance and capacitance in series. This is a circuit diagram. One inductor and capacitor series are connected. Inductor and inductance capital L, capacitor and capacitance capital C. One AC EMF apply one is equal to E0 E raised to j omega t. Current I is flowing through the circuit. We have to find out the value of I. So the instantaneous current I is equal to applied EMF divided by vector impedance of the circuit. The circuit le components inductorum capacitor one. So we get I is equal to applied EMF E0 E raised to j omega t divided by j into L omega, that is inductive reactance, plus 1 by j into c omega, capacitative reactance. So I is equal to E0 e raised to j omega t divided by j into L omega plus 1 by j into c omega. So which is equal to E0 e raised to j omega t, j common ayittu porathedukkuvana, j into L omega minus 1 by c omega. E0 e raised to j omega t 1 by j ne mollotu kodu anengile minus j adine namak e raised to minus j pi by 2 nu ezhudam. So e0 e raised to j omega t into e raised to minus j pi by 2 divided by l omega minus 1 by c omega. E0 e raised to j omega t minus pi by 2 divided by L omega minus 1 by C omega, which is equal to I0 e raised to j omega t minus pi by 2. That is E0 by L omega minus 1 by C omega is equal to I0, peak value of current. So we get I is equal to I0 e raised to j omega t minus pi by 2. So E is equal to E0 e raised to j omega t and I is equal to I0 e raised to j omega t minus pi by 2. ഈ ഒരു സർക്യൂട്ടിൽ നമുക്ക് മൂന്ന് കേസസ് പറയാൻ കഴിയും. അതായത് എൽ ഒമേഗ ഗ്രേറ്റർ ദാൻ വൺ ബൈ സി ഒമേഗ, ഫസ്റ്റ് കേസാണ് പറയുന്നത്. വെൻ എൽ ഒമേഗ ഗ്രേറ്റർ ദാൻ വൺ ബൈ സി ഒമേഗ, നമ്മുടെ
ഇക്വേഷനിൽ എല്ലൊമേഗ ഗ്രേറ്റർ ആണെങ്കിൽ കൂടുതലാണെങ്കിൽ നമുക്ക് എല്ലൊമേഗ മൈനസ് വൺ ബൈ സി ഒമേഗ എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് ക്വാണ്ടിറ്റി ആയിരിക്കും കിട്ടുക. അങ്ങനെയുള്ള കേസാണ് ഈ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഐ ഇസ് ഈക്വൽ ടു ഐ സീറോ ഇ റൈസ് ടു ജെ ഒമേഗ ടി മൈനസ് പൈ ബൈ ടു എന്നാണ് കിട്ടുക. അതായത് കറണ്ട് ലാക്സ് ബിഹൈൻഡ് ദി ഇ എം എഫ് ബൈ എ ഫേസ് പൈ ബൈ ടു ഡിഗ്രി. ഇനി അടുത്ത രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് ഇഫ് വൺ ബൈ സി ഒമേഗ ഗ്രേറ്റർ ദാൻ എല്ലൊമേഗ. വൺ ബൈ സി ഒമേഗയാണ് എല്ലൊമേഗയെക്കാളും കൂടുതലെന്നുണ്ടെങ്കിൽ ഈ കറണ്ടിൻ്റെ ഇക്വേഷനിൽ ഇ സീറോ ഇ റൈസ് ടു ജി ഒമേഗ ടി ഡിവൈഡഡ് ബൈ എല്ലൊമേഗ മൈനസ് വൺ ബൈ സി ഒമേഗ എന്ന് പറയുന്നതൊരു നെഗറ്റീവ് ക്വാണ്ടിറ്റി വരും. സോ മൈനസ് ജെ ഇൻ ടു എല്ലൊമേഗ മൈനസ് വൺ ബൈ സി ഒമേഗ എന്ന് വരും. അപ്പം ആ ഒരു മൈനസ് ജെനെ നമ്മൾ ന്യൂമറേറ്ററിലോട്ട് കൊണ്ടുപോവാണെങ്കിൽ ഇ റൈസ് ടു ജെ പൈ ബൈ ടു മൈനസ് ജെ വൺ ബൈ മൈനസ് ജെ ആണ്. അപ്പോൾ അത് ന്യൂമറേറ്ററിലോട്ട് പോകുമ്പോൾ ജെ ആവും. സോ ഇ റൈസ് ടു ജെ പൈ ബൈ ടു. അവിടെ നമുക്ക് കറണ്ടിൻ്റെ വാല്യൂ ഐ സീറോ ഇ റൈസ് ടു ജെ ഒമേഗ ടി പ്ലസ് പൈ ബൈ ടു എന്നാണ് കിട്ടുക. അതായത് ഇഫ് വൺ ബൈ സി ഒമേഗ ഗ്രേറ്റർ ദാൻ എൽ ഒമേഗ വി ഗെറ്റ് ഈ ഇസ് ഈക്വൽ ടു ഇ സീറോ ഇ റൈസ് ടു ജെ ഒമേഗ ടി ആൻഡ് ഐ ഇസ് ഈക്വൽ ടു ഐ സീറോ ഇ റൈസ് ടു ജെ ഒമേഗ ടി പ്ലസ് പൈ ബൈ ടു. ദാറ്റ് ഈസ് കറണ്ട് ലീഡ്സ് ദ ഇ എം എഫ് ബൈ എ ഫേസ് പൈ ബൈ ടു ഡിഗ്രി. സോ രണ്ട് കേസസ്സാണ് പറഞ്ഞത്. എല്ലൊമേഗ ഗ്രേറ്റർ ദാൻ വൺ ബൈ സി ഒമേഗയാണെങ്കിൽ കറണ്ട് ലാക്സ് ബിഹൈൻഡ് ദി ഇ എം എഫ് ബൈ എ ഫേസ് പൈ ബൈ ടു ഡിഗ്രി. ഇഫ് വൺ ബൈ സി ഒമേഗ ഗ്രേറ്റർ ദാൻ എല്ലൊമേഗ ദെൻ കറണ്ട് ലീഡ്സ് ദ ഇ എം എഫ് ബൈ എ ഫേസ് പൈ ബൈ ടു ഡിഗ്രി. ഇനി തേർഡ് കേസ് എന്ന് പറയുന്നത് ഇഫ് എല്ലൊമേഗ ഈസ് ഈക്വൽ ടു വൺ ബൈ സി ഒമേഗ. എല്ലൊമേഗ ഈസ് ഈക്വൽ ടു വൺ ബൈ സി ഒമേഗയാണെങ്കിൽ ഇംപിഡൻസ് ഈസ് സീറോ. അതായത് എല്ലൊമേഗ മൈനസ് വൺ ബൈ സി ഒമേഗ എന്ന് പറയുന്നത് സീറോ ആവും. സോ ദ കറണ്ട് ഇൻ ദ സർക്യൂട്ട് ഐ ഈസ് ഈക്വൽ ടു ഇ ബൈ ഇസഡ് വിച്ച് ഈസ് ഇൻഫിനിറ്റി. ഇസഡ് എന്ന് പറയുന്ന ടേം അവിടെ സീറോ ആവുകയാണ്. സോ ഐ ഈസ് ഈക്വൽ ടു ഇൻഫിനിറ്റി എന്ന് വരും. ദാറ്റ് ഈസ് ദ സർക്യൂട്ട് ഈസ് സെറ്റ് ടു ബി എ സീരീസ് റെസൊണൻസ് സർക്യൂട്ട് ആൻഡ് ഫിനോമിനൻ ഓഫ് മാക്സിമം കറണ്ട് ഈസ് കാൾഡ് റെസൊണൻസ്. ദ ഫ്രീക്വൻസി അറ്റ് റെസൊണൻസ് ഈസ് കാൾഡ് റെസൊണൻറ്റ് ഫ്രീക്വൻസി ഓഫ് ദി സർക്യൂട്ട്. അതായത് എല്ലൊമേഗയും വൺ ബൈ സി ഒമേഗയും ഈക്വൽ ആയി കഴിയുമ്പോൾ മാക്സിമം കറണ്ട് ഫ്ലോ ചെയ്യുവാണ്. അവിടെ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് സീറോ ആണ്. സോ മാക്സിമം കറണ്ട് ഫ്ലോ ചെയ്യുന്നു. അപ്പോൾ ആ ഒരു മാക്സിമം കറണ്ട് അറ്റൈൻ ചെയ്യുന്ന ഒരു ഫിനോമിനനെയാണ് നമ്മൾ റെസൊണൻസ് കണ്ടീഷൻ എന്ന് പറയുന്നത്. ആ റെസൊണൻസ് അറ്റൈൻ ചെയ്യുന്ന സർക്യൂട്ടിനെ സീരീസ് റെസൊണൻസ് സർക്യൂട്ട് എന്ന് പറയും. ദ ഫ്രീക്വൻസി അറ്റ് റെസൊണൻസ്, ആ റെസൊണൻസ് കണ്ടീഷനിൽ അവിടുത്തെ ഫ്രീക്വൻസിയാണ് നമ്മൾ റെസൊണൻറ്റ് ഫ്രീക്വൻസി എന്ന് പറയുക. സോ റെസൊണൻറ്റ് ഫ്രീക്വൻസി കണ്ടുപിടിക്കാം. ദിസ് അറ്റ് റെസൊണൻസ് എൽ ഒമേഗ ആർ ഇസ് ഈക്വൽ ടു വൺ ബൈ സി ഒമേഗ ആർ. സോ ഒമേഗ ആർ സ്ക്വയർ ഈസ് ഈക്വൽ ടു വൺ ബൈ എൽ സി. ഒമേഗ ആർ ഇസ് ഈക്വൽ ടു വൺ ബൈ റൂട്ട് ഓഫ് എൽ സി. ഒമേഗ എന്ന് പറയുന്നത് ടു പൈ എഫ് ആണ്. സോ വി ക്യാൻ റെപ്രസെൻറ്റ് എഫ് ആർ. റെസൊണൻറ്റ് ഫ്രീക്വൻസി ഈസ് ഈക്വൽ ടു വൺ ബൈ ടു പൈ റൂട്ട് എൽ സി.